ويلكم تو ذا ختم القران مجلس اوف ام اس فويس. اعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما انزلنا على قومه من بعده من جند من السماء وما كنا منزلين. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد، ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون. ليأكلوا من ثمره وما عملته أيديهم، أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها، ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار، وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون. وخلقنا لهم من مثله ما يركبون. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون. إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله، قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين.
ويقولون متى هذا الوعد إن كنتم صادقين. ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون، فلا يستطيعون توصية ولا إلى أهلهم يرجعون. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا من بعثنا من مرقدنا، هذا ما وعد الرحمن وصدق المرسلون. إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون. فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون. صدق الله العظيم. تقبل الله الرحمن ربني سويغرقنا الله قبولاكنا الله نغلو دي داي پرشد ماي قرآن الشريف എന്തെങ്കിലും പാകപ്പെടൽ വന്നു വിട്ടു പുറത്ത് മാപ്പാക്കണയല്ലാ. ഇതൊക്കെ നാളെ ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണയല്ലാ. നിന്റൊക്കെ മിഥിലിതവാബിന് ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടവരുടെയൊക്കെ കബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെ നാളെ ഞങ്ങളെ കബറൊക്കെ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണയല്ലാ. റബ്ബെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ എന്തെങ്കിലും ഇത് പ്രയാസങ്ങൾ കബറിൽ അനുഭവിക്കുന്നുവെങ്കിൽ അല്ലാഹുവേ നീ സലാമത്തിലാക്കണയല്ലാ. സന്തോഷകരമായൊരു കബർ ജീവിതമാക്കി ഖൈറിലാക്കി കൊടുക്കണയല്ലാ. റബ്ബേ, അല്ലാഹുവേ നിന്റെ മഹൽ ഫദ്ൽ കൊണ്ട് അല്ലാ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരിൽ പലവരുടെയും ഉപ്പ മരിച്ചു പോയവരാണ്, ഉമ്മ മരണപ്പെട്ടു പോയവരാണ്, ഭാര്യ ഭർത്താവ് സന്താനങ്ങൾ പേരക്കുട്ടികൾ സഹോദരി സഹോദരന്മാർ കുടുംബാദികൾ ഉസ്താദുമാർ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളെ സ്നേഹിക്കുന്നവർ പലവരും മരിച്ചു പോയിരിക്കുന്നു അല്ലാ. അവരുടെയൊക്കെ കബറിലേക്ക് പുണ്യമായ ദുൽഹിജ്ജ മാസത്തിന്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ ഓതുന്നതിൻ്റെ ഒക്കെ മിഥിലെ ജവാബിനെ എത്തിച്ചു കൊടുത്ത് റബ്ബേ കബറൊക്കെ നീ സ്വർഗീയ സന്തോഷങ്ങൾ കൊണ്ട് നിറച്ചു നിൽക്കണേ അല്ലാ. റബ്ബേ, നിന്റെ മഹനുപതിലൂടെ ദുൽഹിജ്ജ മാസം കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേയല്ല. ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുന്നവർക്ക് നീ നൽകുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേയല്ല. റബ്ബേ, ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണേയല്ല. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി നൽകണേയല്ല. ഞങ്ങളെ പ്രയാസങ്ങളെ വിഷമങ്ങളെ നീക്ക് ഖൈറിലാക്കണേയല്ല. ഞങ്ങളെ മഹീഷത്തിന്റെ മേഖലകൾ ബർക്കത്ത് നൽകണേയല്ല. വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്നവരുടെ ജോലിയിൽ ഖൈർ പ്രദാനം ചെയ്യണേയല്ല. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ രാഹത്തായി ജോലി നൽകണയല്ല. വീടില്ലാതെ സങ്കടപ്പെടുന്നവർ രാഹത്തായി വീട് നൽകണയല്ല. വീട് പണി തുടങ്ങി വെച്ചവരുടെ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണയല്ല. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ വീടും സ്ഥലമൊക്കെ വിറ്റുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു മാന്യമായ ഇടപാടുകാരെ എത്തിക്കണയല്ല. പ്രച്ഛവന ഗർഭിണികളായി സഹോദരിമാരുടെ സുഖപ്രസവം നൽകണയല്ല. വിവാഹം നടക്കാതെ വർഷങ്ങളായി കാത്തിരിക്കുന്നവരുടെ ഖൈറായ അനുയോജ്യരായി ഇണകളെ നീ എത്തിച്ചു നൽകണേ റഹ്മാനെ. പടച്ചവനെ, നിന്റെ മഹനുപതില് കൊണ്ട് അല്ലാ ഞങ്ങളെയും ഞങ്ങളെ മക്കളൊക്കെ നീ സ്വാലിഹിങ്ങൾ ഉൾപ്പെടുത്തണയല്ല. മക്കളില്ലാതെ സങ്കടപ്പെടുന്നവന് സ്വാലിഹിങ്ങളായി മക്കളെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഖബറിലേക്ക് ഉപകരിക്കുന്ന മക്കളാക്കി ഞങ്ങളെ മക്കളെ മാറ്റണയല്ല. അല്ലാ അച്ഛന് പോയവരുണ്ട് റബ്ബേ, മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർലിയായ സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകണയല്ല. പരിശുദ്ധമായ ഖുർആന് ഖത്മ തീർക്കാനുള്ള തൗഫീഖ് നൽകണയല്ല. ഖുർആന്റെ അഹ്ലുകാരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല. റബ്ബേ, 3:10 അടങ്ങിയതാണല്ലോ 30 ജുസ്. റബ്ബെ, അതിൽ 2:10 20 ജുസ് ഞങ്ങൾ ഓതിക്കഴിഞ്ഞു. വന്ന 21-ാമത്തെ ജുസിലെ രണ്ടാമത്തെ ദിവസത്തെ രണ്ടാമത്തെ ഏടിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുന്നു. അല്ല ഈ ഖത്മ പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകണയല്ല. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ദുആവസിയത്ത് ചെയ്യുന്നവർ എന്നെയും കുടുംബത്തെയും ദുആ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ദുആവസിയത്ത് ചെയ്തണം, മരിച്ചു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തവർ അല്ലാഹു, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അല്ല പ്രത്യേകിച്ച് വിവാഹത്തുകുട്ടി
കുട്ടി അടുക്കയിൽ എന്ന് പറയുന്ന വല്യമ്മ വളരെ പ്രായം ചെന്നൊരു ഉമ്മയാണ്, സംസാരിക്കുന്നത് തന്നെ തിരിയാതൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാലും അല്ലാ ഈ മജ്ലിസിൽ സജീവമായി പങ്കെടുക്കുന്ന വളരെയധികം പ്രയാസങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു ഉമ്മയാണ്. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ദുൽഹിജ്ജ മാസത്തിൽ ഈ മാസത്തിലാണ് ഭർത്താവിൻ്റെ ആണ്ട് വരുന്നത്. മരിച്ച ദിവസമാണ്, ഉപ്പ മരണപ്പെട്ട്, ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, കുടുംബാദികൾ പലവരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാവരുടെയും മഗ്ഫിറത്തിനായി ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. ദിക്ര സലാത്തുകളൊക്കെ ഓതി പ്രത്യേകം ദുആവസിയത്ത് ചെയ്തിരിക്കും. അല്ലാഹു നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഖബർ വിശാലമാക്കി നൽകണേ അല്ലാ. മരിച്ചവരുടെ ആണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ് ഹദിയകൾ അയച്ചവരുണ്ട്. റഹ്മാനായ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ പുണ്യമായ ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഈ പെരുന്നാൾ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളെല്ലാവരെയും നിന്റെ ഇഷ്ടദാസന്മാരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രേമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ് മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നു. ഇന്നലെ പലവരും നോമ്പുള്ളവരായിരുന്നു, ഇന്നും പലവരും നോമ്പുള്ളവരാണ്. അള്ളാഹു ഈ ദുൽഹിജ്ജ മാസത്തിൽ 9 ദിവസം നോമ്പെടുക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. 9 ദിവസം നോമ്പെടുത്താൽ 10 വർഷം നോമ്പെടുത്ത കൂലിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ മുഅ്മിനീങ്ങളെ. ദുആക്ക് ഉത്തരമുള്ള ഒരു ദിവസങ്ങൾ കൂടിയാണ് ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ. നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്. കരഞ്ഞ് മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മൽഫജിരി സൂറത്ത് ഓതാത്തവർ ഓതണം, മുൽക്ക് ഓതാത്തവർ ഓതണം, അതുപോലെ തന്നെ ഇഖ്ലാസ് സൂറത്ത് കുറച്ചെങ്കിലും ഓതണം ദിവസേന, അതുപോലെ തന്നെ ഖുർആൻ പാരായണം നടത്തണം, സ്വതക്ക ചെയ്യാൻ പറ്റുന്നവരെ സ്വതക്ക ചെയ്യണം. ഇങ്ങനെ തുടങ്ങി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അവരുടെ പിന്നിൽ ഫാത്തിഹ ഓതി നമുക്ക് മജ്ലിസുമായി മുന്നോട്ട് പോകാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي. آمين.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. تنزيل الكتاب لا ريب فيه من رب العالمين. أم يقولون افتراه، بل هو الحق من ربك لتنذر قوما ما أتاهم من نذير من قبلك لعلهم يهتدون. الله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش، ما لكم من دونه من ولي ولا شفيع، أفلا تتذكرون. يدبر الأمر من السماء إلى الأرض ثم يعرج إليه في يوم كان مقداره، ألف سنة مما تعدون. ذلك عالم الغيب والشهادة العزيز الرحيم. الذي أحسن كل شيء خلقه، وبدأ خلق الإنسان من طين، ثم جعل نسله من سلالة من ماء مهين، ثم سواه ونفخ فيه من روحه، وجعل لكم السمع والأبصار والأفئدة، قليلا ما تشكرون. وقالوا أإذا ضللنا في الأرض أإنا لفي خلق جديد، بل هم بلقاء ربهم كافرون. قل يتوفاكم ملك الموت الذي وكل بكم ثم إلى ربكم ترجعون. ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم ربنا أبصرنا وسمعنا فارجعنا نعمل صالحا إنا موقنون. ولو شئنا لآتينا كل نفس هداها، ولكن حق القول مني لأملأن جهنم من الجنة والناس أجمعين. فذوقوا بما نسيتم لقاء يومكم هذا إنا نسيناكم، وذوقوا عذاب الخلد بما كنتم تعملون. إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون. إن شاء الله بريم الله مؤمنين على إبدا تلاواتين ده سجود جيال سنة توند. نان تلاواتين ده سجود جيالنو إن نيت جيده അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നേരെ ഒരു സുജൂദിലേക്ക് പോവുക. സുജൂദിൽ സജ്ദ വജ്ഹിയൻ അല്ലദീ ഖലഖഹു വഖദ്ദറഹു
وشق سمعه وبصره بحوله وقوته فتبارك الله أحسن الخالقين إن الله ذكر وروتم تلوغا هذا أريد نور هذا تلوغا إلنغي سبحان ربي العلا وبحمده إن تلوغا هذا الشيشم الله أكبر إن برني إرنيت التحيات نريكم ندبول إرن الشيشم السلام عليكم ورحمة الله إن ولباغتكم السلام عليكم ورحمة الله إن برني إرباغتكم سلام إتوغا إنيان تلاوة سجود ان شاء الله എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് തിലാവത്തിന്റെ സുജൂദ് ചെയ്ത ശേഷം ഇൻഷാഅല്ലാ വീഡിയോ പ്ലേ ചെയ്ത് ഖുർആൻ ഓതുക ബാക്കി تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا كمن كان فاسقا لا يستوون أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها أعيدوا فيها وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون ومن أظلم ممن ذكر بآيات ربه ثم أعرض عنها إنا من المجرمين منتقمون ولقد آتينا موسى الكتاب فلا تكن في مرية من لقائه وجعلناه هدى لبني إسرائيل وجعلنا منهم أئمة يهدون بأمرنا لما صبروا وكانوا بآياتنا يوقنون إن ربك هو يفصل بينهم يوم القيامة فيما كانوا فيه يختلفون أولم يهد لهم كم أهلكنا من قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات أفلا يسمعون أولم يروا أنا نسوق الماء إلى الأرض الجرز فنخرج به زرعا تأكل منه أنعامهم وأنفسهم أفلا يبصرون ويقولون متى هذا الفتح إن كنتم صادقين قل يوم الفتح لا ينفع الذين كفروا إيمانهم ولا هم ينظرون فأعرض عنهم وانتظر إنهم منتظرون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم
ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا لا تغن عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون
قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون
فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون
أَوَلَمْ يَرَ الْإِنسَانُ أَنَّا خَلَقْنَاهُ مِنْ نُطْفَةٍ فَإِذَا هُوَ خَصِيمٌ مُبِينٌ وَضَرَبَ لَنَا مَثَلًا وَنَسِيَ خَلْقَهُ قَالَ مَنْ يُحْيِي الْعِظَامَ وَهِيَ رَمِيمٌ قُلْ يُحْيِيهَا الَّذِي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم حم والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بل هم في شك يلعبون فارتقب يوم تأتي السماء بدخان مبين يغشى الناس هذا عذاب أليم ربنا اكشف عنا العذاب إنا مؤمنون أنى لهم الذكرى وقد جاءهم رسول مبين ثم تولوا عنه وقالوا معلم مجنون إنا كاشف العذاب قليلا إنكم عائدون يوم نبطش البطشة الكبرى إنا منتقمون ولقد فتنا قبلهم قوم فرعون وجاءهم رسول كريم أن أدوا إلي عباد الله إني لكم رسول أمين وأن لا تعلوا على الله إني آتيكم بسلطان مبين
وإني عذت بربي وربكم أن ترجمون وإن لم تؤمنوا لي فاعتزلون فدعا ربه أن هؤلاء قوم مجرمون فأسر بعبادي ليلا إنكم متبعون واترك البحر رهوا إنهم جند مغرقون كم تركوا من جنات وعيون وزروع ومقام كريم ونعمة كانوا فيها فاكهين كذلك وأورثناها قوما آخرين فما بكت عليهم السماء والأرض وما كانوا منظرين ولقد نجينا بني إسرائيل من العذاب المهين من فرعون إنه كان عاليا من المسرفين ولقد اخترناهم على علم على العالمين وآتيناهم من الآيات ما فيه بلاء مبين إن هؤلاء ليقولون إن هي إلا موتتنا الأولى وما نحن بمنشرين فأتوا بآبائنا إن كنتم صادقين أهم خير أم قوم تبع والذين من قبلهم أهلكناهم إنهم كانوا مجرمين وما خلقنا السماوات والأرض وما بينهما لاعبين ما خلقناهما إلا بالحق ولكن أكثرهم لا يعلمون إن يوم الفصل ميقاتهم أجمعين يوم لا يغني مولى عن مولى شيئا ولا هم ينصرون إلا من رحم الله إنه هو العزيز الرحيم إن شجرة الزقوم طعام الأثيم كالمهل يغلي في البطون كغلي الحميم خذوه فاعتلوه إلى سواء الجحيم ثم صبوا فوق رأسه من عذاب الحميم ذق إنك أنت العزيز الكريم إن هذا ما كنتم به تمترون إن المتقين في مقام أمين في جنات وعيون يلبسون من سندس وإستبرق متقابلين كذلك وزوجناهم بحور عين يدعون فيها بكل فاكهة آمنين لا يذوقون فيها الموت إلا الموتة الأولى
ووقاهم عذاب الجحيم فضلا من ربك ذلك هو الفوز العظيم فإنما يسرناه بلسانك لعلهم يتذكرون فارتقب إنهم مرتقبون. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم أو اجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير أولم يروا إلى الطير فوقهم صافات ويقبضن
ما يمسكهن إلا الرحمن إنه بكل شيء بصير أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين صدق الله مولانا العظيم അല്ലാഹുവെ റഹ്മാനായ റബ്ബെ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ നീ സ്വീകരിക്കണയല്ലാ ഈ ഖതമ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണയല്ലാ ഖുർആന്റെ അഹ്ലുകാരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ലാ നിന്നൊക്കെ മിഥിലെ ധവാബിനെ ഞങ്ങളിന്ന് മരിച്ചുപോയവരുടെയൊക്കെ ഹനറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണയല്ലാ അവരുടെ നാളെ ഞങ്ങളെ ഖബറൊക്കെ നീ സന്തോഷത്തിനും റാഹത്തിനുമാക്കണയല്ലാ കണ്ണെത്താ ദൂരത്തേക്ക് ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണയല്ലാ വിശുദ്ധമായ ഖുർആനും ജോട് ചേർത്ത് പിടിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ റഹ്മാനായ റബ്ബേ നിന്റെ മഹൽഫദൽ കൊണ്ട് ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് നിന്റെ ഹബീബിന്റെ പോരിശ കൊണ്ട് അല്ലാഹു ഞങ്ങളൊക്കെ ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ ഇനി ലോക വിജയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ ഞങ്ങളുടെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി നൽകണേ അല്ലാ ഞങ്ങളെ രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണേ അല്ലാ ഞങ്ങളുടെ പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ മശക്കത്തുകളൊക്കെ നീക്ക് ഖൈറിലാക്കണേ അല്ലാ ഞങ്ങളുടെ മഈശത്തിന്റെ മേഖലയിലൊക്കെ ബർക്കത്ത് ലോക വിജയികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ അമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ സ്വലാവാതി ആലാ നബി വസലാമി വഹുവ ഖൈറുൽ ആനാ മീ ബദറു തമാമി السلام عليك يا داعي الفلاح السلام عليك يا نور الصباح صلواتي على نبي وسلامي وهو خير الأنام مي بدر التمامي
السلام عليك يا حي الفلاح، السلام عليك يا ركن الصلاح، صلواتي على نبي وسلامي وهو خير الأنام بدر التمام، السلام عليك يا خير الأجائر، السلام عليك يا ضوء البصائر، صلواتي على نبي وسلامي وهو خير الأنام بدر التمام، السلام عليك يا عالي المفاخر، السلام عليك يا بحر الدخائر، صلواتي على نبي وسلامي وهو خير الأنام بدر التمام، السلام على المقدم للإمامة، السلام على المشفع في القيامة، صلواتي على نبي وسلامي وهو خير الأنام بدر التمام، السلام على المظلل بالغمامة، السلام على المتوج بالكرامة، صلواتي على النبي وسلامي وهو خير الأنام بدر التمام، صلاة وتسليم وأزكى تحيتي على المصطفى، صلوا عليه وسلموا. إن شاء الله بريم الله مؤمنين عليه. ഇനി എല്ലാവരും ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കണേ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫ് മനസ്സിലേക്ക് കൊണ്ടുവരണേ. എന്നിട്ട് ഹബീബിനെ ഓർത്തുകൊണ്ട് മദീനയുടെ പച്ചക്കുപ്പയുടെ താഴ്വാരത്തന്റെ വിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ രാജകുമാരൻ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഹബീബിനോട് നമുക്ക് അല്പം സലാം ചൊല്ലാം. ആ സലാം ഞാൻ ചൊല്ലിത്തരാൻ നിങ്ങൾ ഏറ്റു ചൊല്ലണം. الصلاة والسلام عليك يا سيدي يا رسول الله، الصلاة والسلام عليك يا سيدي يا حبيب الله، الصلاة والسلام عليك يا سيدي يا خليل الله، الصلاة والسلام عليك يا سيدي يا نبي الله، الصلاة والسلام عليك يا سيدي يا صفي الله، الصلاة والسلام عليك يا سيدي يا سيد المرسلين، خذ بيدي نبي عندك ينبدكنا نبيه قلت حيلتي، രക്ഷപ്പെടാനുള്ള എൻ്റെ തന്ത്രങ്ങളൊക്കെ കുറവാണ് നബിയേ, ഇബാദത്തുകൾ കുറവാണ് നബിയേ, എല്ലാം കുറവാണ് നബിയേ, അതുകൊണ്ട് എൻ്റെ കൈയൊന്ന് പിടിക്കണേ നബിയേ.
അതിരിക്കിനി എന്നെ എത്തിക്കണേ നബിയെ മുറാദി എന്റെ മുറാദിലേക്ക് അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ ദൂതനെ എന്റെ മുറാദിലേക്ക് എന്റെ ഉദ്ദേശത്തിലേക്ക് എന്റെ കൈ പിടിച്ചൊന്ന് എത്തിക്കണേ എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് ഹബീബിനെ കാണലാണ് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടലാണ് അതിനുള്ള തന്ത്രങ്ങൾ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്റെ കയ്യിൽ കുറവാണ് നബിയെ ആയതുകൊണ്ട് എന്റെ കൈയൊന്ന് പിടിച്ച് എന്നൊന്ന് രക്ഷപ്പെടുത്തണേ നബിയേ ചെല്ലിക്കോളി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് അല്ലാഹുവിനെ സ്വീകരിക്കണമെന്നാ അല്ലാഹുവിനെ കബൂലാക്കണമെന്നാ ഹബീബിന്റെ പേര് ഞങ്ങൾ ചൊല്ലിയതായ മദ്ഹ് സ്വീകരിക്കണമെന്നാ ഹബീബായ പ്രവാചകന്റെ പിന്മേലിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണമെന്നാ ഹബീബിന്റെ റൗദയിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സലാമുകൾ അവിടത്തേക്ക് എത്തിച്ചു നൽകണേ അല്ലാ അല്ലാഹു ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേയല്ലാ ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേയല്ലാ ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ് തൗഫീഖ് നൽകണേ അല്ലാ ഹബീബ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകണേ അല്ലാ അല്ലാഹുവേ മരിക്കുന്നതിന് മുമ്പ് ഹബീബിനൊന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ മതിവരോളം ഹബീബിന്റെ റൗദ സന്ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ അല്ലാഹുവേ റഹ്മാനായ റബ്ബേ മനസ്സറിഞ്ഞുകൊണ്ട് സലാത്ത് സലാമു നബിയുടെ പേരിൽ ചെല്ലുന്നവർക്ക് നൽകുന്ന എല്ലാ ഗുണവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ ഞങ്ങൾ ഈ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാ ഖതമ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ ഞങ്ങളുടെ മുറാദുകൾ ഹസിലാക്കി നൽകണേ അല്ലാ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ മുറാദുകൾ ഹസിലാക്കി നൽകണേ അല്ലാ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി നൽകണേ അല്ലാ ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ ഇൻഷാല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമുക്കിനി അദ്കാർ സ്വബാഹിന് പകരമുള്ള നമ്മുടെ സ്വലാത്ത് ദിക്കർ മജ്ലിസിലേക്ക് പ്രവേശിക്കാം എല്ലാവരും മനസ്സറിഞ്ഞ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഹബീബിന്റെ റൗദയിലേക്ക് എത്തണം മഖ്ബൂലു മബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായ സിയാറത്തൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം ഹബീബിനെ സ്വപ്നത്തിൽ കാണണം ഹബീബിന്റെ ആ ദർശനം നമുക്കുണ്ടാകണം എന്നുള്ള ആ നിയ്യത്ത് നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഇൻഷാല്ലാ 11 സ്വലാത്ത് ചൊല്ലാം اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت تعالى ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم صل على محمد وعلى ال محمد كما صليت على ഇബ്രാഹിം വഅല ആലി ഇബ്രാഹിം ഇന്നക ഹമീദു മജീദ് ഇൻഷാ അല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇനി 111
മൂന്ന് വട്ടം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ര് മനസ്സറിഞ്ഞ് ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم
اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد إن شاء الله بريم الله مؤمنين علي إننا مك أسماء الحسنى جل الله من دبج شدهما ينامن أسماء الحسنى ചെല്ലുന്ന അവന്റെ ഹൃദയം അവന്റെ ഈമാൻ അവന്റെ വീട് അവന്റെ ജോലി അവന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്നല്ലേ അല്ലാഹുവേ നീ ബർക്കത്ത് നൽകണേ അല്ലാ ഞങ്ങളെ ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഒക്കെ ഞങ്ങളെ നീ ഈ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് സലാമത്ത് നൽകണേ അല്ലാ എല്ലാവരും ഒപ്പം ചെല്ലണേ മുഅ്മിനീങ്ങളെ ബിസ്മില്ലാഹിർ الرحمن الرحيم اللهم إنا نسألك ونتوسل إليك ونتضرع إليك بأسمائك الحسنى يا الله يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا بارع يا مصور يا غفار يا قهار يا وهاب يا رزاق يا فتاح يا عليم يا قابض يا باسط يا خافض يا رافع يا معز يا مذل يا سميع يا بصير يا حكم يا عدل يا لطيف يا خبير يا حليم يا عظيم يا غفور يا شكور يا علي يا كبير يا حفيظ يا مقيت يا حسيب يا جليل يا كريم يا رقيب يا مجيب يا واسع يا حكيم يا ودود يا مجيد يا باعث يا شهيد يا حق يا وكيل يا قوي يا متين يا ولي يا حميد يا محسي يا مبدع يا معيد يا محيي يا مميت يا حي يا قيوم يا واجد يا ماجد يا واحد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا أول يا آخر يا ظاهر يا باطن يا والي يا متعالي يا بر يا تواب يا منتقم يا عفو يا رؤوف يا مالك الملك يا ذا الجلال والإكرام يا مقسط يا جامع يا غني يا مغني يا مانع يا ضار يا نافع يا نور يا هادي يا بديع يا باقي يا وارث يا رشيد يا صبور ഇൻഷാ അല്ലാ എല്ലാവരും ആമീൻ പറയണേ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ശേഷം നമ്മൾ ദുആ ചെയ്യുന്ന ഒരു പ്രത്യേക മഹാന്മാരുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു ദുആയാണ് എല്ലാവരും ആമീൻ പറയുക أنت احفظنا بحفظك وتحمينا بحمايتك وتكفينا بكفايتك وتحرسنا بحولك وقوتك وتأيدنا بتعيدك وتنصرنا بنصرك وتهدينا بهدايتك وترعانا برعايتك وتنظر إلي بعين عنايتك وأن تجعلنا من عبادك الصالحين الذين لا خوف عليهم ولا هم يحزنون سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين وصلى الله على سيدنا محمد
محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. ان شاء الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്നെയും കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണേ, ഉസ്താദായ ദുആയിൽ ഉൾപ്പെടുത്തണേ, എനിക്ക് വേണ്ടി ദുആർക്കണേ, മുറാദ് ഹാസിലാകാൻ വേണ്ടി ദുആ ചെയ്യണേ, രോഗങ്ങൾ മാറാൻ വേണ്ടി ദുആർക്കണേ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ദുആർക്കണേ, കടങ്ങൾ വീടി കിട്ടാൻ വേണ്ടി ദുആർക്കണേ, റാഹത്തായി ജോലി ഉണ്ടാകാൻ വേണ്ടി വീടുണ്ടാകാൻ വേണ്ടി ദുആർക്കണേ, രോഗങ്ങൾ മാറാൻ വേണ്ടി മക്കളെ കാര്യത്തിന്, മരുമക്കളെ കാര്യത്തിന്, ഭർത്താവിൻ്റെ കാര്യത്തിന്, മരിച്ചുപോയവർക്ക് വേണ്ടി, ഇങ്ങനെ ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളൊക്കെ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്നെയും കുടുംബത്തെയും മരിച്ചുപോയവരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണേ, മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി, ഉപ്പാക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, അതുപോലെ കുടുംബാദികൾക്ക് വേണ്ടി, പേരമക്കൾക്ക് വേണ്ടി, ഇങ്ങനെ തുടങ്ങി നമ്മളുമായി ബന്ധപ്പെട്ടവരും മരിച്ചുപോയവർക്കൊക്കെ വേണ്ടി ദുആ വസിയത്തൊക്കെ ചെയ്തു. ഒരുപാട് ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ പല സന്ദർഭങ്ങളിലായിക്കൊണ്ട് ഹദിയ അയച്ചു തന്നുകൊണ്ട് മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടി ദുആർക്കണേ എന്ന് പറഞ്ഞുകൊണ്ടും, അതുപോലെ തന്നെ അല്ലാതെയും മജ്ലിസിലേക്കൊക്കെ ഹദിയ അയച്ച് എൻ്റെ പ്രിയപ്പെട്ടവർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി ഇൻഷാ നമുക്ക് ദുആർക്കണം. അതിൻ്റെ പുറമെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നവർ, എല്ലാ ആഴ്ചയിലും സലാത്ത് ദിക്റൊക്കെ ചൊല്ലി മജ്ലിസിലേക്ക് അയച്ച് ദുആ വസിയത്ത് ചെയ്യുന്നവർ, അതുപോലെ നമ്മുടെ മജ്ലിസിൽ ആമീൻ പറയുന്നവർ, കമൻ്റ് ബോക്സിൽ ദുആ വസിയത്ത് എഴുതിയിടുന്നവർ, അത് എഴുതിയിടാൻ അറിയാതെ വിഷമിച്ചിരിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി മുഅ്മിനീങ്ങളെ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد الفاتح لما أهلك والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. الله برتبنا لو غرشدا ويرحم راحما يا الله نسوي غريكنا يا الله نقبولاكنا يا الله. الله يا حبيبا يا برواجك صلى الله عليه وسلم آتنا إيبو لوغ تيك بوجا دنا يتنقل آيش دوسي يد سبه وڈڑت സമയത്ത് അല്ലാ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി ഞങ്ങൾ ദുആ ചെയ്യുന്നു. അല്ലാ പരിശുദ്ധമായ ഖുർആനോ ദിക്ര ചൊല്ലി സലാത്ത് ചൊല്ലി മൗലൂദ് ഓതി അല്ലാഹുവേ, അല്ലാഹുവേ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുന്ന നീ തട്ടിക്കളയല്ല. അല്ലാ ഞങ്ങളെ നീ സ്വീകരിക്കണേ, അല്ലാ ഞങ്ങളെ നീ കബൂലാക്കണേ, അല്ലാ ഞങ്ങളെ ഓതിയതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ട് വിട്ടുപുറത്ത് മാപ്പാക്കണേ, അല്ലാ ഇതൊക്കെ നാളെ ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി സ്വീകരിക്കണേ. അല്ലാ നിനക്ക് മിസ്ലി ദുആബിന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹളറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ ആ പുണ്യ പ്രവാചകന്റെ പരിശുദ്ധമായ ഷഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. അല്ലാ ഷഫാഅത്തുൽ ഉലമ എന്ന മഹത്തായ സ്ഥാനം നൽകി ഹബീബായ പ്രവാചകനെ നീ അനുഗ്രഹിക്കണേ. അല്ലാ എല്ലാ അമ്പിയാക്കളുടെയും മുർസലീങ്ങളുടെയും അവരുടെ സ്വഹാബത്തെ ഗ്രാമിൻ്റെ ഹദറത്തിലേക്കും അല്ലാ ഞങ്ങൾ ഓതിയതിൻ്റെ ചൊല്ലിയതിൻ്റെ ഒക്കെ മിസ്ലി സ്വഭാവിനെ എത്തിക്കണേ. അല്ലാ അതുപോലെ സ്വഹാബുൽ ബദ്രീങ്ങൾ, ഹുദീങ്ങൾ, ഹന്ദക്കീങ്ങൾ, ഹുനൈങ്ങീങ്ങളുടെ, തബൂക്കീങ്ങളുടെ എല്ലാ സ്വഹാബത്തെ ഗ്രാമിൻ്റെ ഹദറത്തിലേക്കും എത്തിക്കണേ. അല്ലാ റഹ്മാനായ റബ്ബേ, സുൽത്താനുൽ ഔലിയാ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ സുൽത്താനുൽ ആരിഫീന ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈദുൽ ജിസ്തീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ സുൽത്താൻ ഇർവാടി സുൽത്താൻ ഇബ്രാഹിം ബാദ്ഷാ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, നിന്റെ ദുനിയാവിന്റെ അങ്ങും ഇങ്ങോ അങ്ങോളം ഇങ്ങോളമുള്ള മേഖലയിലൊക്കെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരായ അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ഒരുപാട് ഔലിയാക്കളുണ്ട്. അത് ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്നവരുണ്ട്, ഞങ്ങൾ ഫാത്തിഹ ഓതുന്നവരുണ്ട്, ഞങ്ങളുടെ നാടുകളിൽ നിന്ന് വിശ്രമം കൊള്ളുന്നവരുണ്ട്, എല്ലാ മഹാന്മാരുടെ ഔലിയാക്കളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ എല്ലാ സ്വാലിഹീങ്ങളുടെ സജ്ജനങ്ങളുടെ മശായിഖന്മാരുടെ ഖൈറിന്റെ അഹ്ലുകാരുടെ ശുഹദാക്കളുടെ സിദ്ദീഖീങ്ങളൊക്കെ ഹദറത്തിലേക്ക് എത്തിക്കണേ. അല്ലാ അല്ലാഹു റഹ്മാനായ റബ്ബെ, അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള പദവികളെ സ്ഥാനങ്ങളെ ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കണേ. അല്ല അവരുടെയൊക്കെ കറാമാത്തുകളെ നീ അധികരിപ്പിക്കണേ. അല്ലാ റഹ്മാനായ റബ്ബെ, അവരുടെ മക്കബറകളൊക്കെ നീ അല്ലാഹുവെ കൂടുതൽ റാഹത്തിനും സന്തോഷത്തിനുമാക്കി നൽകണേ. അല്ല റഹ്മാനായ റബ്ബെ, അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഇരുലോകം നീ വിജയത്തിലാക്കണേ. അല്ല സന്തോഷത്തിലാക്കണേ. അല്ല ചെയ്തുപോയ പാപങ്ങളൊക്കെ അവരുടെ ബർക്കത്ത് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അല്ലാ
നിന്റെ ഹുബ് ലഭിക്കുന്ന, നിന്റെ സ്നേഹം ലഭിക്കുന്ന, നിന്റെ തൃപ്തി ലഭിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരെ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ അല്ലാഹുവേ, ഞങ്ങളോട് ഓതിയതിൻ്റെ ചൊല്ലിയതിൻ്റെ ഒക്കെ മിസ്ലി സവാബിന് ഞങ്ങളുടെ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാദികളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നൊക്കെ മരിച്ചുപോയ എല്ലാവരുടെയും ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്, സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ ഉമ്മ മരിച്ചു പോയർ, ഉപ്പ മരണപ്പെട്ടു പോയർ, സഹോദരി സഹോദരന്മാർ മരിച്ചു പോയർ, വല്യപ്പമാർ വല്യമ്മമാർ മരിച്ചു പോയർ, ഭാര്യ മരിച്ചു പോയർ, ഭർത്താവ് മരണപ്പെട്ടു പോയർ, സന്താനങ്ങൾ പേരക്കുട്ടികൾ മരണപ്പെട്ടു പോയവർ, അതുപോലെ രക്തബന്ധത്തിൽ നിന്ന് സുഹൃത്ത് ബന്ധങ്ങളിൽ കുടുംബ ബന്ധങ്ങളിൽ നിന്നുമൊക്കെയായി അല്ലാഹുമേ, അൽമക്ക ബന്ധങ്ങളിൽ നിന്നുമൊക്കെയായി പലവരും മരിച്ചു പോയവരുണ്ട് അല്ലാഹ്. ഞങ്ങൾക്ക് ഇനി ഓടിപ്പിച്ച ഞങ്ങളുടെ ഉസ്താദ്മാരെന്ന് പലവരും മരണപ്പെട്ടു പോയിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ മജ്ലിസിലേക്ക് ഹദി അയച്ചു തന്നവർ ഞങ്ങൾക്ക് സ്വതക്ക് നൽകിയർ, ഭക്ഷണം നൽകിയർ, വസ്ത്രം നൽകിയർ, സദുപദേശം നൽകിയർ, ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായ ആളുകൾ പലവരും മരിച്ചു പോയിരിക്കുന്നുവല്ലോ. അവരുടെയൊക്കെ കബറിടത്തിലേക്ക് ഇതൊക്കെ ഒരു സന്തോഷമായി, ഒരു സമ്മാനമായി, ഒരു നേരം പോക്കായി, ഒരു പ്രകാശമായി എത്തിച്ചു കൊടുക്കണേയല്ലോ. അവർ മരണപ്പെട്ട് കഴിഞ്ഞിട്ടും അവർ ചെയ്ത നന്മകളെ ഓർത്ത് അവരുടെ കബറിടത്തിലേക്ക് ഞങ്ങളിങ്ങനെ ഹദിയെ ചെയ്തു കൊടുക്കുന്നതിൻ്റെ പ്രതിഫലം കണ്ടുകൊണ്ട് അവർക്കും നാളെ ഞങ്ങൾക്കും കബറിൽ കടന്ന് സന്തോഷിക്കാനുള്ള അവസ്ഥ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ആഫത്ത് മുസീബത്തുകളിൽ, അപകടങ്ങളിൽ, പെട്ടെന്നുള്ള മരണങ്ങളിൽ, മാറാവ്യാധികളിൽ, ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ, പകർച്ചാവ്യാധികളിൽ നിന്ന് അല്ലാഹ് ഞങ്ങളെ, ഞങ്ങളുടെ അഹ്ലുകാരെ രക്ഷിക്കണേ അല്ലാഹ്. അത്തരം രോഗങ്ങൾ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുണ്ട്, കീമോ ചികിത്സ നടത്തുന്നവരുണ്ട്, അല്ലാഹുവേ നീ പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. സഹിക്കാൻ പറ്റാത്ത രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കണേ അല്ലാഹ്. സഹിക്കാൻ പറ്റാത്ത വേദനകൾ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. സഹിക്കാൻ പറ്റാത്ത ദാരിദ്ര്യങ്ങൾ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹു ഞങ്ങൾ ഈമാൻ കുറഞ്ഞവരാണ് അല്ലാ, ബലഹീനമായ ഈമാനിൻ്റെ ആളുകളാണ് അല്ലാഹു. നിന്റെ പരീക്ഷണങ്ങളെ ചെറുത്തു നിൽക്കാൻ, നിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള ഈമാൻ ഞങ്ങൾക്കില്ല അല്ലാ. അല്ലാഹു ഞങ്ങളെ സലാമത്തിലാക്കണേ അല്ലാ. അല്ലാഹു ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും സഹോദരി സഹോദരന്മാരും എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി നൽകണേ അല്ലാ. നെഞ്ചുവേദന കൊണ്ട്, അറ്റാക്ക് കൊണ്ട്, ബ്ലോക്ക് കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്ത രോഗികളുണ്ട് അല്ലാ. കിഡ്നി മാറ്റിവെച്ച രോഗികളുണ്ട് അല്ലാ. അല്ലാഹു കൈകാലുകൾ ഒടിഞ്ഞുകൊണ്ട്, നുറുങ്ങിക്കൊണ്ട്, കമ്പിയിട്ടുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞവരുണ്ട്, സിസേറിയം കഴിഞ്ഞവരുണ്ട്, ശരിക്കും നടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. പല രീതിയിലുള്ള ഓപ്പറേഷൻ പലവട്ടം ശരീരത്തിൽ കഴിഞ്ഞ ആളുകളുണ്ട് അല്ലാ. ശരിക്കും നടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഒന്ന് റുക്കൂ ചെയ്യാനൊന്നും സുജൂദ് ചെയ്യാൻ അത്യാധിനിരിക്കാൻ പോലും കഴിയാത്ത എത്രയെത്രയോ ഉപ്പമാരും ഉമ്മമാരും പങ്കെടുക്കുന്നവരും മജ്ലിസ. അല്ലാഹു നീ അവരുടെ രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ശക്തമായ തലവേദന കൊണ്ട്, ഷുഗർ കൊണ്ട്, പ്രഷർ കൊണ്ട്, കൊളസ്ട്രോൾ കൊണ്ട്, തൈറോയിഡ് അസുഖം കൊണ്ട്, അപ്പൻഡിക്സിൻ്റെ വേദന കൊണ്ട്, എരണിയുടെ വേദന കൊണ്ട്, വെരിക്കോസിൻ്റെ വേദന കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ മൂത്താശയത്തിൽ കല്ലുകൊണ്ട്, പിത്താശയത്തിൽ കല്ലുകൊണ്ട്, കിഡ്നിയിൽ കല്ലുകൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. കല്ലിൻ്റെ അസുഖമല്ലാത്ത വേദനയാണ് റബ്ബേ അല്ലാഹുവേ നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുണ്ട്, കിഡ്നി മാറ്റിവെച്ച രോഗികളുണ്ട് അല്ലാ. അല്ലാഹുവേ ഈ മജ്ലിസിൽ തന്നെ പലവരും ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ കുഞ്ഞുമക്കൾ വരെ വെള്ളപ്പാണ്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. അപസ്മാര രോഗികളായ മക്കളുണ്ട് അല്ലാ. ടെൻഷൻ്റെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. നീ ശിഫ നൽകണേ അല്ലാ. ശക്തമായ വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കണ്ണുവേദന, തലവേദന, വിട്ടുമാറാത്ത മൈഗ്രെയിൻ്റെ വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ അല്ലാഹുവേ, തൊണ്ടവേദന കൊണ്ട് വിഷമിക്കുന്നവർ, തൊണ്ടയിൽ ഓപ്പറേഷൻ കഴിഞ്ഞവർ അല്ലാ. ഇങ്ങനെ തുടങ്ങി ശരീരവാസകലം വേദനകൾ കൊണ്ടും ഓപ്പറേഷനുകൾ കൊണ്ടും വിഷമിക്കുന്ന ഒരുപാട് ഉപ്പമാരും ഉമ്മമാരുണ്ട് അല്ലാഹുവേ നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആശുപത്രിയിൽ അഡ്മിറ്റായ രോഗികളുണ്ട് റബ്ബേ, പലവരും ദ്വാവസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. രോഗം മാറാൻ, ഭർത്താവിൻ്റെ രോഗം മാറാൻ, ഭാര്യയുടെ രോഗം മാറാൻ, മാതാപിതാക്കളുടെ രോഗം മാറാൻ, ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി സന്താനങ്ങളെ രോഗം മാറാൻ, ഇങ്ങനെ തുടങ്ങി അല്ലാ അൽബക്കക്കാരുടെ കൂട്ടുകാരുടെ അല്ലാ രോഗം കൊണ്ട് വിഷമിക്കുന്ന എല്ലാവർക്കും നീ ശിഫ നൽകി ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജീവിതത്തിലെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മശക്കത്തുകളൊക്കെ നീ ഗ്രാഹത്തിലാക്കി നൽകണേ അല്ലാ. ഈ മജ്ലിസ്
മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും സഹോദരി സഹോദരന്മാരും എല്ലാവരുടെയും ഹൃദയം അറിയുന്ന അല്ലാ, ഞങ്ങളെല്ലാവരുടെയും പ്രയാസങ്ങൾ അറിയുന്ന അല്ലാ, ഞങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ അല്ലാ, ഒരു ദിവസം നേരം പുലർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ ഇടയിൽ എത്ര വേദനകൾ പ്രയാസങ്ങൾ വിഷമങ്ങൾ ഞങ്ങൾ സഹിക്കുന്നുണ്ട് എന്ന് നിനക്കറിയാമല്ല അല്ലാ. ആഴക്കടലിലെ ആഴിയിലൂടെ ഉളയിട്ട് സഞ്ചരിച്ചു പോകുന്ന ചെറു മത്സ്യത്തിൻ്റെ അനക്കമറിയുന്ന സംസാരം അറിയുന്ന അല്ലാ, കൂരിട്ടുള്ള രാത്രിയിൽ കറുകറുത്ത പാറപ്പുറത്തൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറു കറുത്ത ഉറുമ്പിൻ്റെ അനക്കമറിയുന്ന അല്ലാ, ഈ ഞങ്ങളുടെ ഹൃദയത്തിലെ വേദന നിനക്കറിയാൻ ഒരു പ്രയാസമില്ലല്ല അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നിനക്ക് കാണാൻ ഒരു പ്രയാസമില്ലല്ല അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്കി റഹ്മത്തിലാക്കി നൽകണയല്ല. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലിരിക്കുന്നവരും അല്ലാഹുവെ വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ ലൈവായി കൊണ്ടൊക്കെ കമൻറ്റ് ചെയ്തിരിക്കുന്നവരും എല്ലാവരെയും നിനക്കറിയാമല്ല അല്ലാ, എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി രോഗങ്ങൾക്ക് ശിഫ നൽകി പ്രയാസങ്ങൾ നീക്കി റഹ്മത്തിലാക്കി നൽകണയല്ല. മരണപ്പെട്ടു പോയ ഉപ്പയുടെ ആണ്ടാണ്, ഭർത്താവിൻ്റെ ആണ്ടാണ്, ഭാര്യയുടെ ആണ്ടാണ്, മക്കളുടെ ആണ്ടാണ്, കുടുംബാദികളുടെ ആണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ കുടുംബാദികൾക്കൊക്കെ വേണ്ടി ദ്വാവസീയത്ത് ചെയ്തവരുണ്ട്. പലവരും മജ്ലിസിലേക്ക് ഹദി അയച്ചവരുണ്ട്. ഇത് ഇതിൻ്റെ പ്രതിഫലത്തെ മരണപ്പെട്ടു പോയ എൻ്റെ ഉപ്പാൻ്റെ കബറിടത്തിലേക്ക് കിട്ടണേ, എൻ്റെ ഉമ്മാൻ്റെ കബറിടത്തിലേക്ക് കിട്ടണേ, എൻ്റെ ഭർത്താവിൻ്റെ കബറിടത്തിലേക്ക് കിട്ടണേ എന്നാഗ്രഹിച്ചുകൊണ്ട് മജ്ലിസിലേക്ക് ഹദിയ ചെയ്തവരുണ്ട്. അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഹദിയ ചെയ്തവരുടെ സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, അല്ലാത്ത ഞങ്ങളെല്ലാവരുടെയും സമ്പത്തിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ നിന്റെ മഹാനുഭവത്തിൽ കൊണ്ട് അല്ലാ ഞങ്ങളെല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ കുടുംബജീവിതത്തിന് റാഹത്തും സന്തോഷവും സമാധാനം നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണയല്ല, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണയല്ല, വീട് പണി തുടങ്ങി വെച്ചവർക്ക് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണയല്ല, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അതൊക്കെ വീട്ടാനുള്ള അഭിവൃദ്ധി നൽകണയല്ല, വിസയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ, വിദേശത്തും സ്വദേശത്തുമുണ്ട് അല്ലാ, റാഹത്തായ ജോലി നൽകി അനുഗ്രഹിക്കണയല്ല, അല്ലാഹു വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർ റാഹത്തായ ഇണകളെ നൽകണയല്ല, ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രശ്നം നൽകി സ്വാലിഹികളായ മക്കളെ നൽകണേ അല്ലാ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് റാഹത്തുള്ള മക്കളെ നൽകണേ അല്ലാ, ഞങ്ങൾ ഞങ്ങളെ മക്കളിലൊക്കെ കുടുംബജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ, മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഹബീബായ പ്രവാചകന്റെ ഹളറത്തിൽ പോയി മർനിയായ സന്തോഷകരമായ സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹു ഓരോ ദിവസവും വ്യാഴാഴ്ച ദിവസം ഞങ്ങൾ സ്വലാത്തു ചൊല്ലി ഹബീബിന്റെ റൗദയിലേക്ക് ഹദിയ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അല്ലാ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്, ഇന്നും ഞങ്ങൾ ഹബീബിൻ്റെ റൗളയിലേക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാ, അതൊക്കെ ഹബീബിൻ്റെ റൗളയിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് അല്ലാ ആ സ്വലാത്തിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് മരിക്കുന്നതിൻ്റെ മുമ്പ് ഹബീബായ പ്രവാചകൻ്റെ പൂമുഖം ഒന്ന് ദർശിച്ചുകൊണ്ട് അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളെ മരണം നീ നന്നാക്കി തരണേ അല്ലാ, സിക്റാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ, ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ സ്വഹാബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതം വ ഫിൽ ആഖിറതി ഹസനതം വ ഖിനാ അദാബന്നാർ റബ്ബനാ ഗ്ഫിർ ലനാ വ റഹ്മനാ വ ലിവാലിദീനാ വ ലിമൻ മാതും മിന്നാ യാ ഗാഫിറുൽ മുദ്നിബീൻ ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ സ്വല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽഖി സയ്യിദിന മുഹമ്മദിന് വാലിയും സ്വഹബിയും ജുമഅയിൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം വസ്സല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കഴിവിൻ്റെ പരമാവധി ധാരാളം സലാത്തുകൾ ചൊല്ലണം. ഇൻഷാഅല്ലാഹ് വ്യാഴാഴ്ച നമ്മുടെ മജ്ലിസിലേക്ക് സലാത്തിൻ്റെ എണ്ണക്കും അറിയിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഉസ്ഇക്കും ബിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.